തുറന്നാൽ എന്ന മാനസിക ആരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. മനം തുറന്നാൽ എന്ന മാനസിക ആരോഗ്യ ചർച്ചയെ ഹൃദയത്തിലേറ്റിയ ഏവർക്കും ഒത്തിരി നന്ദി. അതോടൊപ്പം തന്നെ പതിവ് പോലെ നമ്മോടൊപ്പം ഉള്ളത് വിൻസെൻഷ്യൻ സഭാംഗവും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ സിസ്റ്റർ ഡോണയാണ്. സിസ്റ്ററിനെ ഏറെ സ്നേഹത്തോടുകൂടി ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മോടൊപ്പം മൂന്ന് വിശിഷ്ട വ്യക്തികളും പങ്കുചേരുന്നുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാം. ഫാദർ ജോസ് പയ്യപ്പിള്ളി CMI, അച്ഛൻ ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ സേവനം ചെയ്തു വരുന്നു. ഒപ്പം നമ്മോടൊപ്പം ഉള്ളത് ഡോക്ടർ സാബു ജോസഫ്, ന്യൂട്രിഷൻ കൗൺസിലറും അതോടൊപ്പം അക്യുപഞ്ചറിസ്റ്റുമായി സേവനം ചെയ്യുന്നു. ഡോക്ടർ നന്ദിത, ഹോമിയോപ്പതിക് ഫിസിഷ്യനായി സേവനം ചെയ്യുന്നു. എല്ലാവർക്കും ഈ ഒരു പരിപാടിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. സിസ്റ്റർ, ഒരു നിർവചനം എന്നതിനേക്കാൾ ഉപരി ഒരു വ്യക്തിത്വം കൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു മനഃശാസ്ത്രത്തിൻ്റെ വീക്ഷണത്തിലൂടെ ഒന്ന് വിവരിക്കാമോ? തീർച്ചയായിട്ടും. മാനസിക ആരോഗ്യവും വ്യക്തിത്വ രൂപീകരണവും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യത്തിന് ഇവിടെ പ്രസക്തമായ ഒരു കാര്യ ഗൗരവം തന്നെയുണ്ട്. ഒരു വ്യക്തിത്വം എന്ന് പറയുമ്പോൾ ഒത്തിരിയേറെ നിർവചനങ്ങൾ ഞങ്ങൾ പഠിക്കുന്ന കാലങ്ങളിൽ പഠിക്കുന്നുണ്ട്. പല കോണ്ടെസ്റ്റിൽ അത് പഠിക്കുന്നുണ്ട്. വ്യക്തിത്വം എന്നാൽ ഇതാണ്, ഓരോ തിയറിയുടെയും ബേസിസിലൊക്കെ അത് പഠിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ സാധാരണ പ്രേക്ഷകരോട് എനിക്ക് സംസാരിക്കാനായിട്ട് വരുമ്പോൾ, ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് ഒരാളുടെ സമഗ്രമായ ഭാവമാണ്. അതിൽ ആ വ്യക്തിയുടെ ചിന്തയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചില വൈകാരികമായിട്ടുള്ള ഭാവങ്ങൾ, ആ ചിന്തയും വൈകാരിക ഭാവവും ചേർന്നിട്ടുള്ള പെരുമാറ്റം, ബിഹേവിയർ, ഇനി അതിലെ ആറ്റിറ്റ്യൂഡ്, ഇതെല്ലാം ചേർന്ന ഒരു സമഗ്രമായിട്ടുള്ളൊരു ഭാവത്തെയാണ് നമുക്ക് വ്യക്തിത്വം എന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരു മനഃശാസ്ത്രജ്ഞ എന്ന രീതിയിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതിലെല്ലാം ഓരോ കോണ്ടസ്റ്റുകളുണ്ട്. വ്യക്തിത്വത്തിൻ്റെ ഒക്കെ ചിന്തയുടെ ഒരു തലം, ചിന്ത രൂപീകരിക്കപ്പെടുന്നതൊരു സ്കീമ എന്ന് പറയുന്ന കാര്യമാണ്. അതായത് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന, അല്ലെങ്കിൽ നമ്മൾ ആയിട്ട് കുട്ടിക്കാലം മുതലേ നമ്മളിലേക്ക് വരുന്ന ചില ചിന്താഗതികൾ നമ്മളെ രൂപപ്പെടുന്നുണ്ട്. ആ രൂപപ്പെടുന്ന ചിന്താഗതികളിൽ നിന്ന് നമ്മളതൊരു ഫീലിംഗ് ലെവലിലേക്ക് വരുന്നുണ്ട്, ഇമോഷൻസിലേക്ക് വരുന്നുണ്ട്. അതാണ് നമ്മൾ പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നത് പുറമേയുള്ള ഒരു വ്യക്തിത്വ ഭാവമാണ്, അവരുടെ ബിഹേവിയറാണ് നമ്മൾ കാണുന്നത്. അപ്പം നമുക്ക് സാധാരണഗതിയിൽ ഈ ഒരു വ്യക്തിത്വത്തെ തന്നെ പല ഡയമെൻഷൻസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു ആത്മീയമായിട്ടുള്ളൊരു ഡയമെൻഷനിൽ കാണുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് അച്ഛന് സാധിക്കുമെന്ന് തോന്നുന്നു. വ്യക്തിത്വത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതൊരു മനുഷ്യൻ അവൻ്റെ തന്നെ പരിശ്രമം കൊണ്ട് രൂപപ്പെടുന്ന ഒന്നായി നമുക്ക് ചിന്തിക്കാൻ മാത്രം സാധിക്കുകയില്ല. എന്തെന്നാൽ അവനാവുന്ന സാഹചര്യത്തിലും അവൻ്റെ കുടുംബത്തിൽ അവൻ ആരുമായിട്ടൊക്കെ ഇടപെടുന്നു, അവൻ്റെ അനുഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അവനിൽ ഒരു ദൈവിക പദ്ധതി അവനെ രൂപപ്പെടുത്തുന്നതിൻ്റെ പുറകിലുണ്ട് എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അത് അവനേക്കാൾ ഉപരി അവൻ വളർന്നു വന്ന സാഹചര്യങ്ങളും അവൻ അതിൽ നിന്ന് ഉൾക്കൊള്ളുന്ന ചില ഘടകങ്ങളും അനുസരിച്ചാണ് ആ വ്യക്തിത്വം രൂപപ്പെടുന്നത്. അവന് ആ വ്യക്തിത്വം രൂപപ്പെടുന്നതിലുള്ള ഒരു സ്വാധീനത്തെക്കാൾ കൂടുതലായി, വളരെ എക്സ്റ്റേണലായി നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ, വളരെ ദൈവികമായി തന്നെ ഒരു വലിയൊരു ഇടപെടൽ അവൻ്റെ വളർച്ചയിലും അവൻ്റെ ഓരോ ഘട്ടത്തിലും ഉള്ളതുകൊണ്ടാണ് അതിൽ നിന്നാണ് അവൻ്റെ വ്യക്തിത്വം രൂപപ്പെടുന്നത് എന്നാണ് എനിക്കൊരു അഭിപ്രായം. മനഃശാസ്ത്ര രീതിയിലൂടെയും ആത്മീയമായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് അറിഞ്ഞു. നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് നിർവചിക്കാൻ പറ്റുന്നത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ, ഇപ്പോൾ പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ പല ആംഗിളിൽ ചിന്തിക്കാൻ പറ്റും. നമ്മൾ ഒരാളുടെ സ്വഭാവ രൂപീകരണം അല്ലെങ്കിൽ ബിഹേവിയറൊക്കെ അതിനകത്തൊരു ഘടകം തന്നെയാണെന്ന് പറഞ്ഞു. ബിഹേവിയർ എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത്, ഞങ്ങളുടെ ഒരു ഫിസിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണം അതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഫുഡ് കഴിക്കുന്ന ഒരാൾക്ക് അതേ തരത്തിലുള്ള സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ ഒരുപാട് തരത്തിലുള്ള വ്യത്യാസം വരുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വളരെ പോസിറ്റീവായിട്ടുള്ള, നമുക്ക് നെഗറ്റീവ് എനർജി തരുന്ന ഭക്ഷണം ഒഴിച്ചിട്ട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഭക്ഷണരീതികളിലേക്ക് മനുഷ്യൻ മാറേണ്ടതുണ്ട്. അങ്ങനെ മാറുമ്പോൾ അത്തരത്തിലുള്ള ആളുകളുടെ ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ പെരുമാറ്റം ഇതിലൊക്കെ ഒരുപാട് തരത്തിലുള്ള വ്യത്യാസമുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളതെന്നുള്ളതാണ്.
സാറിനോട് കൂട്ടിച്ചേർക്കാൻ ഡോക്ടറിന് എന്താണുള്ളത്? ഇപ്പൊ വ്യക്തിത്വം എന്ന് പറയുന്നത് സിസ്റ്റർ പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്തു. ഇപ്പം അച്ഛൻ ആത്മീയ രീതിയിൽ നമുക്ക് പല കാര്യങ്ങളും പങ്കുവച്ചു. മെഡിക്കൽ രീതിയിലാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ജനിക്കുന്നതിന് മുമ്പേ രൂപപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമുക്ക് ആത്മീയമായി ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് അമ്മയിൽ നിന്നോ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടോ ഒക്കെ നമുക്ക് ജനറ്റിക്കായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് കുറച്ചും കൂടി നമുക്ക് ആ വ്യക്തിയിലേക്ക് അത് രൂപാന്തരം പ്രാപിച്ചു വരുന്നുണ്ട്. അപ്പം അതാണ് നമ്മൾ കുറേ എല്ലാം തന്നെ ഒരു 50-60% നമ്മുടെ ശരീരത്തിലൂടെ അത് പിന്നെ അത് വളർന്നു വരുമ്പോൾ അത് മറ്റുള്ളവരിൽ മനസ്സിലാക്കുന്ന രീതിയിലേക്ക് ആ വ്യക്തി പെരുമാറുന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് വരുന്നത് അങ്ങനെയാണ് എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആകത്തുക, ഒരാൾ അയാളുടെ ചിന്ത ഭാവങ്ങൾ അയാളുടെ ആ ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ ഇതെല്ലാം കൂടി ചേർന്ന ഒരു ആകത്തുകയാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ വ്യക്തിത്വ വികസനത്തിന് വേണ്ടി അല്ലെങ്കിൽ വ്യക്തിത്വ രൂപീകരണത്തിനൊക്കെ വേണ്ടിയിട്ട് ഒത്തിരിയേറെ ക്ലാസ്സുകൾ വർക്ക്ഷോപ്പുകൾ ഒക്കെ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആൾക്കാർ നെട്ടോട്ട് ഓടുവാണ്, എൻ്റെ മക്കളെ നല്ല രീതിയിൽ ഒന്ന് വളർത്തണം, അതിന് വേണ്ടിയിട്ട് വ്യക്തിത്വ രൂപീകരണ ക്ലാസ്സുകൾ എവിടെയുള്ള സിസ്റ്റർ അല്ലെങ്കിൽ ഏത് വർക്ക്ഷോപ്പിനാണ് ഞങ്ങൾ വിടേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ട്, അവനവൻ തന്നെയും മറ്റുള്ളവർക്കും ഉപകാരപ്രദമായ ഒരു വ്യക്തിയായിട്ട് ഒരാളെ ലോകത്തിന് സംഭാവന ചെയ്യണമെന്നൊക്കെ. അപ്പം ഇതെല്ലാം കൂടി ചേർന്ന് ഇപ്പം ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി, ഞാൻ എന്നെ കാണുന്ന ഒരു അപ്പിയറൻസ് മാത്രമല്ല, അപ്പോൾ എല്ലാം കൂടി ചേർന്ന ഒരു ആളാണ്, സമഗ്രമായ ഒരു ഭാവമാണെന്ന് വേണമെങ്കിൽ നമുക്കിതിനെ എല്ലാത്തിനെയും കൂടി കൂട്ടിച്ചേർത്ത് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സിസ്റ്റർ, ഇപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നാറുള്ള ഒരു കാര്യമാണ്, നമ്മൾ പൊതുവെ ഒരു ഹോളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ആയിരിക്കുമ്പോൾ ഒരാളെ കാണുമ്പോൾ നമ്മൾ മുൻവിധിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇയാളുടെ ഒരു അപ്പിയറൻസ് വെച്ചിട്ട് ഇയാൾ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ വ്യക്തിത്വം നമുക്ക് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ പറ്റുമോ? സാധാരണയായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഒരാളെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളെ തീർച്ചയായിട്ടും തിരിച്ചറിയാനായിട്ട് പറ്റുമോ? സാധാരണ ഞാനൊരു സൈക്കോളജിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മറ്റുള്ളവരോട് ചോദിക്കുന്നൊരു കാര്യമാണ്, സിസ്റ്റർ എന്നാൽ എന്നെ നോക്കി പറഞ്ഞേ, ഞാൻ എങ്ങനത്തെ ഒരാളാണെന്ന് പറഞ്ഞേ എന്ന് പറയും. അപ്പോൾ ശരിക്കും നമുക്ക് ഒരൊറ്റ നോട്ടത്തിൽ പറയാൻ സാധിക്കുന്നതല്ല. ഒറ്റ നോട്ടത്തിൽ നമ്മൾ കാണുന്ന അപ്പിയറൻസ് ആണ് അയാളുടെ ഒരു ജനറൽ അപ്പിയറൻസ്. അതായത് അയാൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ്, ഡ്രസ്സിൻ്റെ കളറ്, അല്ലെങ്കിൽ അയാളുടെ ആ ശാരീരികമായിട്ടുള്ള ആകൃതി, അയാളുടെ ആ ഒരു ആകാര ഭംഗിയാണ് നമ്മൾ ആ സമയത്ത് കാണുന്നത്. ഒരിക്കലും നമുക്ക് ആ ഒരു ആകാര വടിവിനെയോ ആകാരത്തെയോ നിറത്തെയോ വെച്ചുകൊണ്ട് ഒരാളുടെ വ്യക്തിത്വത്തെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഒരാളെ കണ്ടിട്ട് അയാൾ ഇങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലെങ്കിൽ അയാൾ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയുന്നത് ഈ തോന്നുന്ന അയാളുടെ മനസ്സിലുള്ള ചിന്തയും ഭാവങ്ങളുമാണ്. അപ്പോൾ ഒരാളെ വരുമ്പോഴത്തേക്കും, അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് അച്ഛൻ്റെ അടുത്തേക്ക് ഒരാൾ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമുക്കൊരാൾ കടന്നു വരുമ്പോൾ തോന്നാം നല്ല രീതിയിലുള്ള ഡ്രസ്സിങ് ആണോ, അല്ലെങ്കിൽ ഏകദേശം ഇപ്പോൾ അയാൾ നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ക്ഷീണിച്ചാണോ വരുന്നത്, അല്ലെങ്കിൽ നല്ല രീതിയിലാണോ വരുന്നതെന്ന് അറിയാൻ പറ്റും. പക്ഷേ ഒരു വ്യക്തിത്വത്തെ പെട്ടെന്ന് അറിയാനായിട്ട് തിരിച്ചറിയാൻ സാധിക്കില്ല. പക്ഷേ പലപ്പോഴും മുൻവിധിയോടുകൂടി പലരും ഇങ്ങനെ വിധത്തിലുള്ള ആളായിരിക്കുമെന്ന് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ വരുമ്പോൾ നമുക്ക് ഒരു പക്ഷേ തോന്നാം. അത് പലരിലും ചിലപ്പോൾ വിഷമങ്ങളൊക്കെ ഉണ്ടാക്കും. ശരിക്കും യഥാർത്ഥ ആ ഒരു വ്യക്തിനെ അല്ല അവിടെ കാണുന്നത്. മുൻവിധിയോടുകൂടിയിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ അല്ല, സിസ്റ്റർ പറഞ്ഞ പോലെ നമുക്കൊരാളെ അയാളുടെ ബാഹ്യമായിട്ടുള്ള ആളുടെ ഒരു രൂപം അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ളൊരു ചേഷ്ടകളെ മാത്രം വിലയിരുത്തിക്കൊണ്ട് നമുക്കൊരാളെ അസസ് ചെയ്യാനായിട്ട് ഒരിക്കലും കഴിയില്ല. കാരണം വെച്ചാൽ ആന്തരികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കുറച്ചും കൂടി അടുത്ത് മനസ്സിലാക്കി കഴിയുമ്പോൾ അല്ലെങ്കിൽ അടുത്ത് ഇടപെട്ട് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ കാണുകയാണെങ്കിൽ പോലും അദ്ദേഹത്തെ വരുന്ന ആ ഒരു സാഹചര്യത്തിൽ ആളുടെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വിലയിരുത്തിക്കൊണ്ട് ഏകദേശം ഒരു ധാരണയിലെത്താമെന്നതിൽ കവിഞ്ഞിട്ട് അയാളുടെ പൂർണ്ണമായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. ഓക്കെ സിസ്റ്ററെ, നമുക്ക് ഈ ഒരു വ്യക്തിത്വ രൂപീകരണത്തിന് ഇന്ന പ്രായമെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് ശരിക്കും ഒരു വ്യക്തിയിൽ വ്യക്തിത്വം രൂപപ്പെടുന്നത്? ഓക്കെ, ഒരു വ്യക്തിത്വം രൂപീകരിക്കപ്പെടുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ദൈവം നൽകുന്ന ഒരു ജീവൻ ഭൂമിയിലേക്ക് പിറക്കാൻ പോവുകയാണ്. അവിടെ ഒരു 50% ജനിതക പാരമ്പര്യവും 50% ജീവിക്കുന്ന സാഹചര്യങ്ങളെയും കൂട്ടി ചേർത്തുകൊണ്ടാണ് ഒരാളുടെ വ്യക്തിത്വം രൂപീകരിക്കപ്പെടുന്നത് അല്ലെങ്കിൽ രൂപപ്പെടുന്നത്. നമുക്കതിൻ്റെ ഒരു ഫങ്ഷണൽ എന്ന് പറയുന്നത് അതാണ്. അപ്പം ജനിതക പാരമ്പര്യം എന്ന് പറയുമ്പോൾ നേരെ ഇപ്പം നമ്മുടെ
ജസ്റ്റ് ഉള്ള ഒരു മാതാപിതാക്കൾ എന്ന് മാത്രമല്ല, തലമുറകളായി കൈമാറിക്കൊണ്ടിരിക്കുന്ന ചില ജനിതക പാരമ്പര്യങ്ങൾ അടുത്ത തലമുറയിലേക്ക് വരാനുള്ള ഏറെ സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ചില കുഞ്ഞുങ്ങളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവരുടെ അപ്പൻ്റെ അമ്മയുടെ രൂപത്തേക്കാൾ ഉപരിയായിട്ട് അവരുടെ ഫോർ ഫാദേഴ്സിൻ്റെ, അതായത് അവരുടെ വെല്ലച്ചാച്ചൻ്റെ വെല്ലമ്മച്ചിയുടെ അല്ലെങ്കിൽ അങ്കിൾമാർ ആൻറ്റിമാരുടെ ഒക്കെ ഒരു രൂപം കാണുന്നു എന്നൊക്കെ നമ്മൾ പറയും. അതിന് അതൊരു അവരുടെ ഒരു ഫീച്ചറാണ്. ഇതുപോലെ തന്നെ സ്വഭാവത്തിലും കാര്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്ന ഒരു കുഞ്ഞ് ഒരു അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന ആ നിമിഷം മുതൽ ആ കുഞ്ഞിലെ വ്യക്തിത്വം രൂപീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം മാതാപിതാക്കളോടുള്ള ആ ഒരു ഫങ്ഷനിങ് അല്ലെങ്കിൽ അവരുമായിട്ടുള്ളൊരു ബന്ധം, കുടുംബവുമായിട്ടുള്ള ബന്ധം, സാഹചര്യങ്ങൾ, സംസ്കാരം, ഇതെല്ലാം ചേർന്നിട്ടാണ് ഒരു വ്യക്തിത്വം പൂർണ്ണമായിട്ടും രൂപപ്പെടുന്നത്. അപ്പോൾ വ്യക്തിത്വ രൂപീകരണത്തിൽ കുഞ്ഞും നാളുകൾ, പ്രത്യേകിച്ച് 5 വയസ്സുവരെയുള്ള കാലഘട്ടം വളരെ ക്രൂഷ്യലായിട്ടുള്ള വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ അറ്റാച്ച്മെൻറ്റ് തിയറിയൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് പറയുന്നത് ബോണ്ടിങ്, അതായത് അമ്മയായിട്ടുള്ളൊരു ബോണ്ടിങ് ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അമ്മയായിട്ടുള്ളൊരു ബോണ്ടിങ്ങിലാണ് നമ്മൾ പറയുന്നത് ആ കുഞ്ഞിന് കൊടുക്കുന്ന അമ്മ കൊച്ചിനെ ഫീഡ് ചെയ്യുമ്പോഴത്തേക്കും ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോഴത്തേക്ക്, അപ്പം അവിടെ നിന്നാണ് ആദ്യത്തെ ഒരു അറ്റാച്ച്മെൻറ്റ് തുടങ്ങുന്നത്. അത് വ്യക്തിത്വ രൂപീകരണത്തിൻ്റെ ആദ്യ പാഠങ്ങളാണ്. അതിനുശേഷം പിന്നീട് അടുത്തടുത്ത ഫാമിലി മെമ്പേഴ്സിലേക്കൊക്കെ ആ ഒരു ഭാവങ്ങൾ വരുന്നുണ്ട്, ആ ബന്ധങ്ങൾ വരുന്നുണ്ട്. ഈ ബന്ധങ്ങളെല്ലാം ഇവനെ വ്യക്തിത്വ രൂപീകരണത്തിലേക്ക് നയിക്കും. ഇപ്പോൾ നമ്മളൊരു 16-18 വയസ്സുവരെയുള്ള കാലഘട്ടങ്ങളിലാണ് നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയെ രൂപപ്പെടുത്തി എടുക്കുന്നതിൻ്റെ ഒരു നമ്മളൊരു മിനിമം ഏജ് ഓർ മാക്സിമം ഏജ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ 18 വയസ്സിന് ശേഷമൊക്കെ ഒരാളുടെ വ്യക്തിത്വത്തിൽ ഉണ്ടാകുന്ന ഘടകങ്ങളെ മാറ്റിയെടുക്കുക കുറച്ചുകൂടി നമുക്ക് ഇൻ്റർവെൻഷൻസ് വേണ്ടി വരുന്നതാണ്. അതിനാൽ ഈ ഒരു ബോണ്ടിങ്, ഫാമിലിയിൽ ഉണ്ടാകുന്ന ഒരു ബോണ്ടിങ്, അതായത് ബന്ധം, ഒരു ഊഷ്മളമായ ബന്ധം, അത് അവരുടെ വ്യക്തിത്വത്തെ ഒത്തിരിയേറെ ഒരു പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സിസ്റ്ററെ, ഇപ്പം ഈ ഒരു കുടുംബവുമായിട്ടുള്ള ഒരു ബോണ്ടിങ് എന്ന് പറയുമ്പം ദൈവവും മനുഷ്യനും തമ്മിൽ ഒരു ബോണ്ടിങ് വരുമ്പം അത് എത്രത്തോളമാണ് അച്ഛാ ഒരു വ്യക്തിത്വ വികസനത്തിന് നമ്മെ സഹായിക്കുന്നത്? വാസ്തവത്തിൽ ഒരു ദൈവികമായിട്ടുള്ള ഇടപെടൽ നമ്മൾ ആത്മീയമായ മേഖലയിൽ ചിന്തിക്കുമ്പോൾ ഉണ്ട് എങ്കിൽ പോലും ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലും ഒരു അദൃശ്യ ശക്തിയുടെ ഒരു ഇടപെടലിലൂടെ മനുഷ്യൻ എന്തായിരിക്കുന്നോ എന്ന് മനുഷ്യൻ തന്നെ നിശ്ചയിക്കാത്ത വേറെന്തോ വിധത്തിലൊക്കെ മനുഷ്യൻ രൂപപ്പെടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഒരു കുടുംബത്തിൽ, എൻ്റെ വീട്ടിൽ 5 മക്കളാണ്. അപ്പം ഞങ്ങൾ 5 പേരും ഒരേ സ്വഭാവമുള്ളവരല്ല, ഒരേ മാതാപിതാക്കന്മാരും. സിസ്റ്റർ പറഞ്ഞു ഇങ്ങനെ പാരമ്പര്യത്തിൻ്റെ ഇടങ്ങളുണ്ട്, നിങ്ങൾ ശാസ്ത്രീയമായിട്ട് പറയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ പലപ്പോഴും ഓരോ മക്കളോടും വ്യത്യസ്ത കോമ്പിനേഷനായിട്ടാണ് വരുന്നത്, തീർച്ചയായിട്ടും. അപ്പോൾ അവരെ ബാധിക്കുന്ന മറ്റു അനേകം ഘടകങ്ങളുണ്ട്. മാത്രമല്ല ഈ ശാസ്ത്രത്തിനേക്കാൾ ഉപരിയായിട്ടുള്ള വലിയൊരു മനുഷ്യൻ്റെ ഒരു രൂപീകരണം, അതിനതിൻ്റേതായ ഒരു പ്രത്യേകതകളുണ്ട്. അതിന് ഒരു അദൃശ്യമായ ഒരു ഇടപെടൽ അതിലുണ്ട് എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാനേ സാധിക്കും. ആ ഒരു മനുഷ്യനെ സ്വഭാവത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു മനുഷ്യനെ മറ്റൊരവസ്ഥയിലേക്ക് ആക്കി തീർക്കാൻ പോലും പല ഇടപെടലിലൂടെയും അല്ലെങ്കിൽ അവൻ്റെ തന്നെ അനുഭവങ്ങളിലൂടെയും പോലും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മനുഷ്യനേക്കാൾ ഉപരിയായിട്ടുള്ള എന്തോ ഒന്നിൽ നമ്മൾ ആശ്രയിക്കേണ്ടതിൻ്റെ ഒരു പ്രാധാന്യം കൂടിയാണ് നമ്മളവിടെ മനസ്സിലാക്കുന്നത്. അച്ഛൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും ശരിയാണ്, ദൈവത്തിൻ്റെ ഒരു പ്ലാൻ. ഇപ്പം നമ്മൾ സയൻറ്റിഫിക്കായിട്ട് പഠിക്കും റെസസീവ് ജീൻ, അതുപോലെ തന്നെ ഡോമിനൻ്റ് ജീൻ എന്നൊക്കെ പറയും. ചില ജീനുകൾ റെസസീവ് ആയിരിക്കും, ചില ജീനുകൾ ഡോമിനൻ്റ് ആയിരിക്കും. ഞാൻ വിശ്വസിക്കുന്നു ശരിക്കും ആ റെസസീവ് ആൻഡ് ഡോമിനൻ്റ് ജീനുകളേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിൻ്റെ ഒരു ദൈവിക ഭാവം അതിലേക്ക് നിക്ഷേപിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ നിക്ഷേപിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ ഭാവം വളർന്നു വരുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് അവനെ ഇഴുകിച്ചേരാനായിട്ട് അവനെ പ്രേരിപ്പിക്കുന്നുണ്ട്. ശരിക്കും ഒരു വ്യക്തിത്വത്തിലെ വലിയൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെ ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. നല്ലൊരു സാഹചര്യമാണെങ്കിൽ
നമ്മൾ എത്രയോ പേരെ കണ്ടിരിക്കുന്നു, ചില അതായത് ഒരു ബാക്ക്ഗ്രൗണ്ട് മോശമായ, നമ്മൾ ചിലത് പറയും, അവൻ ജനിച്ച് വളർന്ന ആ കുടുംബ പാരമ്പര്യം നോക്കിക്കഴിഞ്ഞാൽ അവൻ അങ്ങനെ ഒരു നല്ല വ്യക്തിത്വത്തിനുടമയായോ എന്ന് സംശയിക്കുന്നു എന്നൊക്കെ പറയും. അപ്പം അതെന്തുകൊണ്ടാണ്? സാഹചര്യങ്ങളുടെ ഇടപെടലാണ്. അപ്പം ആ സാഹചര്യങ്ങളുടെ ഇടപെടൽ എന്നൊക്കെ പറയുന്നത് ദൈവം നമുക്ക് നൽകുന്ന ദാനമാണ്. അപ്പോൾ ഓരോരുത്തരിലും നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ആ ഒരു ജീനിനോട് ചേർത്ത് വെക്കാവുന്ന ദൈവത്തിൻ്റെ ഒരു ദൈവിക ദാനവും സാഹചര്യങ്ങളുടെ ഒരു ഇടപെടലുമെല്ലാം ആ ഒരു മനുഷ്യനെ പൂർണ്ണനാക്കി തീർക്കുകയാണ്. മൈ അസോസിയേഷൻ, ഏത് സാഹചര്യമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു. ഇപ്പം ഞങ്ങളുടെ ഓഫീസിൽ ഒരു സ്റ്റോൺ ഇരിക്കുന്നുണ്ട്. ഒരു എക്സാമ്പിൾ പറയുന്നതാണ്, ആ ഒരു പാറ കഷ്ണം. അപ്പോൾ അത് മനോഹരമായിട്ടുള്ള ഒരു റൗണ്ട് ഷേപ്പിലുള്ളൊരു കല്ലാണ്. അപ്പോൾ ആ ഒരു കല്ലാണ് നമ്മൾ ഓഫീസ് ടേബിളിൽ എടുത്ത് വെക്കുന്നത്, പേപ്പർ വെയിറ്റ് പോലെ, അല്ലെങ്കിൽ അതിൻ്റെ മനോഹാരിത കൊണ്ട്. ഒരിക്കലും അതിൻ്റെ ജന്മം കൊണ്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പായിട്ടുള്ള ഒരു കല്ലായിരുന്നില്ല. ഒരുപാട് കൂർത്ത് മൂർത്ത പ്രതലങ്ങളുള്ള ഒന്നായിരുന്നു അത്. ഒരുപാട് അരുവികളിലൂടെയും പുഴകളിലൂടെ ഒഴുകി ചുറ്റുപാടുകളിൽ സാഹചര്യമായിട്ട് കൂട്ടി ഒരുമി ഒരുമി അതിൻ്റെ കൂർത്ത് മൂർത്ത പ്രതലങ്ങളെല്ലാം മിനുസപ്പെട്ട് കഴിഞ്ഞപ്പോൾ സമൂഹം അതിനെ അവകാശപ്പെടുന്നു, അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിത്വം എന്ന് പറയുന്ന പോലെ മനോഹാരിത കൊണ്ട് നമ്മളതിനെ എടുത്ത് ടേബിളിൽ വെക്കുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ എന്തുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുള്ള ഒരു ഘടകം തീർച്ചയായിട്ടും വളരെ പ്രാധാന്യമാണ്. ഇപ്പോൾ കുഞ്ഞു പിള്ളേരെ വളർത്തുന്ന ഒരു കാര്യത്തിലാണെങ്കിലും, അതുപോലെ കുട്ടികളൊക്കെ ഡോക്ടറിൻ്റെ അടുത്ത് വരുമ്പോഴാണെങ്കിലും, ഡോക്ടറും കണ്ടിട്ടില്ലേ ചില നമ്മളൊരു ആദ്യത്തെ പ്രാവശ്യം കാണുന്ന കുട്ടിയല്ല രണ്ടാമത് നമ്മളൊന്നുകൂടി കണ്ടുവരുമ്പോഴത്തേക്ക്. ഇപ്പൊ പറയുമ്പം എനിക്കുണ്ടായ ഒരു ചിന്ത എന്ന് പറയുന്നത്, ചിലപ്പോ സെയിം ഏജിലുള്ള കുട്ടികളിൽ തന്നെ പല ഡിഫറെന്റ് പേഴ്സണാലിറ്റി ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള പേഷ്യൻസ് ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ അവരെല്ലാവരും എങ്ങനെയാണ് ഈക്വൽ ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നത്? ഇപ്പൊ അച്ഛൻ പറഞ്ഞു ആത്മീയ രീതിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പം നല്ല കുടുംബ പശ്ചാത്തലത്തിൽ തന്നെ ഇപ്പം 5-6 കുട്ടികളുള്ള അങ്ങനെ കുടുംബങ്ങൾ ഉണ്ടാവും. അപ്പം ആ കുടുംബങ്ങളിൽ തന്നെ ഈ 6 കുട്ടികളും നല്ല സാഹചര്യത്തിൽ അവർ അച്ഛനമ്മമാരും ഒരേപോലെ സ്നേഹം കൊടുത്തിട്ടായിരിക്കും വളർത്തിയിട്ടുണ്ടാവുക. പക്ഷേ ഈ 6 പേരിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് അല്ലെങ്കിൽ വ്യക്തിത്വമാണ് അവരിൽ രൂപപ്പെടുന്നത്. ചിലപ്പോൾ ഒരു ചെറിയ ഒരു എന്താ പറയുക കോംപ്ലക്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു സ്നേഹത്തിൻ്റെ കുറവ് എന്നിലുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ കുട്ടിയോ അല്ലെങ്കിൽ താഴെയുള്ള കുട്ടികൾക്കോ തോന്നുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ചിലപ്പോൾ ആ കുട്ടികളിൽ ആ ഒരു ചിന്ത വന്നിട്ട് അവരുടെ ആ ഒരു വ്യക്തിത്വത്തിൽ ഒരു ചെറിയ വ്യത്യാസം വരും. ഒരുപാട് വന്നില്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും അവർക്ക് വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അടുത്ത് വരുന്ന കുട്ടികളിൽ ഇപ്പോൾ ഒരേ അമ്മയുടെ മക്കളാണെന്നുണ്ടെങ്കിലും അവർ രണ്ടുപേരും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടാവും. അവരുടെ സംസാരത്തിൽ, അവരുടെ ബിഹേവിയറിൽ, അല്ലെങ്കിൽ അവരുടെ ചിന്താഗതിയിൽ ഒക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എപ്പോഴും അമ്മമാർ പറയും മൂത്ത കുട്ടികളെ, ഇളയ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തണം, അല്ലെങ്കിൽ നീ പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ മൂത്ത കുട്ടികളോട് പറയും എപ്പോഴും. കുട്ടികൾ ചെറിയ കുട്ടികളെ അല്ലെങ്കിൽ ഇളയ കുട്ടികളെല്ലാം തന്നെ ഒരു എന്താ പറയുക മോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നത് അവർ കൈമാറുന്നത് ഈ കുട്ടികൾക്കായിരിക്കും, മൂത്ത മക്കൾക്കായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയിൽ എന്താണോ അച്ഛനമ്മയും നിക്ഷേപിച്ചിട്ടുള്ളത് അതാണ് ആ കുട്ടിക്ക് താഴെയുള്ള ജനറേഷനിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ അടുത്ത് വരുമ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവരെ കേൾക്കുക, അതായത് ഇപ്പം പേഷ്യൻസ് എന്ന രീതിയിൽ ചെറിയ കുട്ടികളെന്ന് പറയുമ്പോൾ അവരുടെ പാരൻസ് ആയിരിക്കും കൂടുതൽ അവരെ കുറിച്ചിട്ട് കാര്യങ്ങൾ പറയാം. നമ്മളോട് ഇൻട്രാക്ട് ചെയ്യാവുന്ന ഒരു ഏജൊക്കെ ആയി കഴിയുമ്പോൾ അവർ സ്വയം നമ്മളോട് പറയും. പറയുമ്പോൾ അവർക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ അവരെന്താണോ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരെന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ കേട്ടിരിക്കാനുള്ളൊരു ഇത് നമ്മൾ സ്പേസ് അവർക്ക് കൊടുക്കണം. അപ്പോൾ ചിലപ്പോൾ അവർ ഭയങ്കര ഡിസോർഡർ ആയിരിക്കും, കുറച്ചും കൂടിയും അവർ എന്താ പറയുക ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടായിരിക്കും അവരുടെ ബിഹേവ് ചെയ്യണം. പക്ഷേ അതിനെല്ലാം തന്നെ നമ്മൾ കുറച്ചും കൂടി ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സിസ്റ്റർ എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ ലെവലിൽ സിസ്റ്റർ എന്ന് പറയുന്നത് കുറച്ചും കൂടിയും ഒരു ടഫാണ്. അപ്പം ഞാൻ സിസ്റ്ററിനോട് ചോദിക്കുകയാണ് എങ്ങനെയാണ് ആ രീതിയിൽ കുട്ടികളെ നമ്മളൊന്ന് മോൾഡ് ചെയ്തെടുക്കേണ്ടത്, മീൻസ് ഒരു ട്രീറ്റ്മെൻറ്റ് ബേസിൽ മാത്രമല്ല ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചിൽ. തീർച്ചയായിട്ടും ഡോക്ടർ നന്ദിത ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയി ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുമായിരുന്നു. കാരണം പലപ്പോഴും പറയാറുണ്ട് മാതാപിതാക്കൾ, സിസ്റ്റേ ഇവർ 3 പേരും എൻ്റെ മക്കൾ തന്നെയാണ്, പക്ഷേ 3 കൂടി നോക്കിക്കഴിഞ്ഞാൽ 4 സ്വഭാവം എന്ന് പറയും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനൊരു ഉദാഹരണം പറയാറുണ്ട്. നമ്മൾ ടാപ്പിലൂടെ വെള്ളമാണ് വരുന്നത്, ടാപ്പ് തുറക്കുന്നു വെള്ളം വരുന്നു. അപ്പം നമ്മുടെ കയ്യിൽ ബക്കറ്റുണ്ട്. അപ്പോൾ ഒരു ടാപ്പായിട്ട് മാതാപിതാക്കളെ നമ്മളൊന്ന് സങ്കല്പിക്കുകയാണെങ്കിൽ ബക്കറ്റ് പിടിച്ചുകൊണ്ട് കുട്ടികൾ നിൽക്കുന്നു. ഈ ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ വെള്ളം ഒഴുകുന്ന അതേ ദിശയിലേക്ക് ഈ ബക്കറ്റ് കൊണ്ട് വെച്ച് കഴിഞ്ഞെങ്കിൽ മാത്രമേ വെള്ളം സ്വീകരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതുപോലെയാണ് പലപ്പോഴും
മാതാപിതാക്കളിൽ നിന്നുള്ള സ്നേഹവും പരിഗണനയൊക്കെ ഞങ്ങൾ കിട്ടുന്നില്ല അല്ലെ കൂടുതൽ കിട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാനിതിനെ അസോസിയേറ്റ് ചെയ്യുന്നത്, അതായത് കുട്ടികളിൽ നിക്ഷേപിച്ചിരിക്കും അല്ലെങ്കിൽ നിക്ഷേപിതമായിരിക്കുന്ന ടെമ്പറാമെൻ്റ് എന്ന് പറയുന്ന അതൊരു മനഃശാസ്ത്ര രീതിയിൽ ഞാനത് പറഞ്ഞെന്നാണ് ഉള്ളത്. അതായത് ഇവരുടെ ട്രെയ്റ്റിലേക്ക് ഒരു പേഴ്സണാലിറ്റിയിൽ വ്യക്തിത്വത്തിലേക്ക് അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ, ഓരോരുത്തർക്കും ഓരോ ടെമ്പറാമെൻ്റ് ഉണ്ട്. അപ്പോൾ ഈ കുട്ടികൾ അവരുടെ ടെമ്പറാമെൻ്റ് ആകുന്ന ഈ ബക്കറ്റ് മാതാപിതാക്കളുടെ സ്നേഹവും പരിഗണനയും ആകുന്ന ഈ ടാപ്പിലൂടെ ഒഴുകുന്ന വെള്ളത്തിലേക്ക് കൊണ്ടു ചെന്നെങ്കിൽ മാത്രമേ അവരുടെ ആ ബക്കറ്റ് നിറച്ച് എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ചില അതുപോലെ തന്നെ ഇന്ന് അതിനേക്കാൾ വളരെ പ്രത്യേകമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നേരെ മറിച്ച് മാതാപിതാക്കൾ കുട്ടികളെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളായിട്ടും ഞാൻ ഈ കുട്ടിയെ ഇന്നതാക്കണം ഇന്നിൽ വളർത്തണം എന്ന് ചിന്തിച്ച് നടന്ന് പരക്കം പായുന്നൊരു കാലഘട്ടമാണെന്ന്, അത് അവരുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുകയാണ് നല്ലൊരു പരിധി വരെ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ആസ്വദിച്ച ബാല്യം ഇന്ന് മക്കൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അടിച്ചേൽപ്പിക്കുമ്പോൾ അവൻ ഇങ്ങനെയാവണം അവൾ ഇങ്ങനെയാവണം എന്ന് പറഞ്ഞുകൊണ്ട് എത്രമാത്രം കുട്ടികളാണെന്ന് തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ ആ കുട്ടിയുടെ വ്യക്തിത്വം മനസ്സിലാക്കാത്തതിന്റെ ഒരു വലിയ പോരായ്മയായിട്ടാണ്. കറക്റ്റാണ്, കാരണം ഇത് വ്യക്തിത്വ രൂപീകരണത്തെക്കാൾ കൂടുതൽ വ്യക്തിത്വ വൈകല്യത്തിലേക്ക് അത് കുഞ്ഞുമക്കളെ കൊണ്ടുപോകുന്നുണ്ട്. ഡോക്ടേഴ്സിന്റെ ഒക്കെ പ്രാക്ടീസിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എനിക്ക് തോന്നിയൊരു കാര്യം, ഇപ്പൊ നമ്മള് മാതാപിതാക്കൾ ഡോക്ടർ നന്ദിത പറഞ്ഞ പോലെ ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ പലപ്പോഴും ഒരു കുട്ടിയെ താഴ്ത്തി സംസാരിക്കുന്നൊരു പ്രവണത പലപ്പോഴും മാതാപിതാക്കൾ, ഇപ്പോൾ ഒരുപാട് കുട്ടികളെ കൈകാര്യം ചെയ്യാൻ കിട്ടിയ ഒരു അവസരത്തിലൂടെ കിട്ടിയ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയുകയാണ്. ഞാൻ കുറച്ച് വർഷങ്ങൾ ഓർഫനേജ് നടത്തിയിരുന്നു. അപ്പോൾ ഒത്തിരി കുട്ടികൾ പല സാഹചര്യത്തിൽ വന്ന കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞതും ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഒരു കുട്ടിയെ മോശമായിട്ട് പറയുന്ന ഒരു സാഹചര്യം, ഇപ്പോൾ ഒരു കുട്ടിയെ ഒരു ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ഒരാൾ വന്നു കഴിയുമ്പോഴേക്കും ഇളയ കുട്ടി ഓടി വന്ന് ഡോറ് തുറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ വന്ന ഗസ്റ്റ് ഒരു പക്ഷേ റിലേറ്റീവ് ആയിരിക്കാം അല്ലെങ്കിൽ മറ്റാരെങ്കിലും. അപ്പോൾ ഒരു എന്തേ മറ്റേ ഏയ് അവനെ കൊണ്ട് പ്രയോജനമില്ല അവൻ കണക്കാണ് എന്ന് സാധാരണ സംഭാഷണങ്ങളിൽ പറയുന്നു. അപ്പോൾ അവൻ മിടുക്കനാണ് ഇളയവൻ അവൻ മിടുക്കനാണ് അവൻ എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ അടുത്തൊരു അറ്റംപ്റ്റ് ഇനിയൊരു അവസരം കിട്ടുമ്പോൾ ഞാൻ വീണ്ടും ഇത് ഈ ഒരു സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് ഞാൻ മുന്നിട്ട് വരണം എന്നുള്ള ആഗ്രഹിച്ചുകൊണ്ട് ഒരു പക്ഷേ മൂത്ത കുട്ടി തയ്യാറാവുണ്ടാവും. അപ്പോൾ രണ്ടാമത്തെ കുട്ടിയെ പ്രോത്സാഹിപ്പിച്ച ഒരു സാഹചര്യം, മൂത്ത കുട്ടി ഒരു കഴിവിട്ടവനായിട്ട് പറഞ്ഞ സാഹചര്യം കൊണ്ട് ഇളയ കുട്ടി ഇനിയുള്ള അവസരം എനിക്ക് കുറച്ചും കൂടി ആക്റ്റീവ് ആകണം മറ്റവനേക്കാൾ എന്നൊരു ചിന്ത കൊണ്ട് അടുത്തൊരു അവസരം കിട്ടുമ്പോൾ അവൻ ഇളയവൻ വീണ്ടും ഒരു സാഹചര്യത്തിലേക്ക് ചാടി വീഴുന്നു. മൂത്തയൻ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കാൻ ശ്രമിച്ചിരുന്ന കാല് വീണ്ടും മറ്റേ ആൾ വന്നിട്ട് പറയും വീണ്ടും ചോദിക്കുന്നു കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച അതേ ചോദ്യം മറ്റൊരു സാഹചര്യത്തിൽ. ഞാൻ പറഞ്ഞില്ലേ അതെ അവൻ കണക്കാണ്. ഇതോടുകൂടി ഒരിക്കലും ആ മൂത്ത കുട്ടിയെ മുന്നോട്ട് വെച്ച കാലം ഒരിക്കലും പിന്നെ മുന്നോട്ട് വയ്ക്കില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് വരുന്നത് കണ്ടിട്ടുണ്ട്. അവനെ നമ്മൾ പറയുന്ന വാക്കുകൾ അത്രമേൽ സ്വാധീനിക്കുന്നുണ്ടല്ലോ കുട്ടികളുടെ മനസ്സിനെ. അപ്പോൾ ഒരു പക്ഷേ ഒരു പരിധിവരെ മാതാപിതാക്കൾ തന്നെയല്ലേ ഈ ഒരു സാഹചര്യത്തിലേക്ക് കുട്ടികളെ ഇങ്ങനെ ആക്കി തീർത്താൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു വികലമായിട്ടുള്ള ഒരു വൈകല്യ വ്യക്തിത്വ വൈകല്യത്തിലേക്ക് വഴിതെളിക്കാനുള്ള സഹായം ഉണ്ടാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരാളുടെ ജീവിതത്തിൽ അവരുടെ മാനസിക ആരോഗ്യം പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് വ്യക്തിത്വ വികസനവും. അപ്പോൾ ഇന്ന് നമ്മൾ വ്യക്തിത്വ വികസനത്തെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഇന്നത്തെ ഈ ഒരു ചർച്ചയ്ക്ക് ഉടനീളം പങ്കുചേർന്ന സിസ്റ്റർ ഡോണയ്ക്കും അതോടൊപ്പം തന്നെ മൂന്ന് അതിഥികൾക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. തുടർന്ന് നമുക്ക് വളരെ മൂല്യമുള്ള അർത്ഥവത്തായിട്ടുള്ള വിഷയങ്ങളെ പരിചയപ്പെടാം. അടുത്ത ആഴ്ചയിൽ നമുക്ക് മറ്റൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം.